നമസ്കാരം ഫ്രണ്ട്സ്, സാൻഡ് ബോയ്സ് ജംഗ്ഷൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവുന്നൊരു ബൾബാണ്. ബൾബ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കായിരിക്കും ഈ ബൾബിന് എന്താ പ്രത്യേകത എന്നുള്ളത്. ഈ ബൾബിന് പ്രത്യേകത നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അതിൻ്റെ അൺബോക്സിങ്ങും വീഡിയോയും കണ്ടിട്ട് നമുക്കതിൻ്റെ പ്രത്യേകത കാണാം. ഫ്രണ്ട്സ്, നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന പാക്കറ്റിൽ ബൾബും ഒരു റിമോട്ട് കൺട്രോളുമാണ്. റിമോട്ട് കൺട്രോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ബൾബ് കണക്ട് ചെയ്ത ശേഷം റിമോട്ട് കൺട്രോൾ വെച്ച് നമുക്കിതിന് കളർ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കത്തിക്കുന്നത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ബൾബ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കിട്ടുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ബൾബ് വാങ്ങാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.